കൊല്ലം കുളത്തൂപ്പുഴയിൽ 15-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 19-കാരൻ പോലീസിന്റെ പിടിയിലായി. കുളത്തൂപ്പുഴ സ്വദേശി മുഹമ്മദ് റംസാനാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 1 വർഷം മുമ്പാണ് പെൺകുട്ടിയുമായി പ്രതി പരിചയപ്പെടുന്നത്. സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറി. വിവാഹ വാഗ്ദാനം നൽകി മുഹമ്മദ് റംസാൻ പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചാണ് പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കുട്ടിക്ക് വയറുവേദന ഉണ്ടായതിനെ തുടർന്ന് മാതാപിതാക്കൾ ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ കുട്ടി 6 മാസം ഗർഭിണിയാണെന്ന് തെളിഞ്ഞു. തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിക്കുകയും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കുളത്തൂപ്പുഴ പോലീസ് മുഹമ്മദ് റംസാനെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. കുളത്തൂപ്പുഴയിലെ വാടക വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.